ഇനി നമ്മൾ മുണ്ടക്കയിലേക്ക് പോകുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. കേന്ദ്രത്തിന് നൽകിയ മെമ്മോറാണ്ടത്തിലെ കണക്കുകളിൽ സംസ്ഥാന സർക്കാർ വിശദീകരണം നൽകും. മെമ്മോറാണ്ടത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിച്ച നടപടികൾ കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചേക്കും. ദുരന്ത നിവാരണ സഹായം ലഭ്യമാക്കാൻ സ്വീകരിച്ച നടപടികളിൽ നിലപാടറിയിക്കാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി സാവകാശം തേടിയേക്കും. ശ്യാം ദേവരാജ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം ദേവരാജ, വെരി ഗുഡ് മോർണിംഗ്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ? ഡോക്ടർ അരുൺ, വെരി ഗുഡ് മോർണിംഗ്. ഇന്ന് മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിക്കുന്നത്. ഡോക്ടർ എ കെ ജയശങ്കരൻ നമ്പ്യാർക്കൊപ്പം ശ്യാംകുമാർ വി എം എന്നിവരടങ്ങുന്ന രണ്ടംഗ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിക്കുന്നത്. കഴിഞ്ഞ തവണ ഹർജി പരിഗണിക്കുമ്പോൾ, കഴിഞ്ഞ വെള്ളിയാഴ്ച ഹർജി പരിഗണിക്കുമ്പോൾ ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് ചോദിച്ച ചോദ്യം, നേരത്തെ കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരു മെമ്മോറാണ്ടം നൽകിയിരുന്നു. സാമ്പത്തിക സഹായം, ധനസഹായം ആവശ്യപ്പെട്ടാണ് ആ മെമ്മോറാണ്ടം നൽകിയത്. പക്ഷേ ആ കണക്കുകളിൽ, അതിൻ്റെ എസ്റ്റിമേറ്റ് കണക്കാക്കിയതിൽ വളരെ വലിയ വിവാദം ഉണ്ടായിരുന്നു. അത്തരമൊരു ചർച്ചകൾ കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് കഴിഞ്ഞ തവണ ചോദിച്ചത് എന്താണ് ഈ എസ്റ്റിമേറ്റിൻ്റെ അടിസ്ഥാനം എന്ന കാര്യമാണ്. അതായത് ഒരു മൃതശരീരം സംസ്കരിക്കാൻ വേണ്ടി 75,000 രൂപയാണ്, അതൊരു ഉദാഹരണം മാത്രമാണ്, 75,000 രൂപയാണ് കണക്കാക്കിയത്. മാത്രമല്ല, ഈ എന്താണ് ഈ ഇത്തരമൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതിൻ്റെ അടിസ്ഥാനമെന്ന് സംസ്ഥാന സർക്കാർ വിശദീകരിക്കണം. മറ്റൊന്ന്, മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വേണ്ടി ഹാരിസൺ മലയാളത്തിൻ്റെ ഭൂമി ഏറ്റെടുത്തിരുന്നു. ഈ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി എത്ര രൂപ ചിലവായി എന്ന കാര്യവും കൂടി അറിയിക്കണമെന്നതാണ്. സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ച വിശദമായ സത്യവാങ്മൂലം ഇന്ന് നൽകും. ഇതുവരെയും നൽകിയിട്ടില്ല. അല്പസമയത്തിനുള്ളിൽ ഈ സത്യവാങ്മൂലം സർക്കാർ ഹൈക്കോടതിയിൽ നൽകും. സർക്കാരിന് വേണ്ടി, സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരാകുന്നത് അഡ്വക്കേറ്റ് ജനറൽ തന്നെയാണ്. നേരിട്ട് വാദങ്ങൾ അറിയിക്കുകയാണ് ചെയ്യുക. എല്ലാ വെള്ളിയാഴ്ചയും ഒന്നാമത്തെ ഐറ്റമായാണ് ഡിവിഷൻ ബെഞ്ച് ഈ ഹർജി പരിഗണിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഈ മുണ്ടക്കൈ ചുരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എന്തുകൊണ്ടാണ് എസ്റ്റിമേറ്റ് കണക്കുകളിലുള്ള വിശദീകരണം സർക്കാർ നൽകുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരുൺ, ശ്യാമേ, ഇതിനകത്തൊരു ചെറിയ പ്രശ്നമുള്ളതേ, ഈ എസ്റ്റിമേറ്റ് കണക്കുകൾ നേരത്തെ വിവാദമായല്ലോ. അത് എക്സ്പെൻഡിച്ചർ എന്ന മട്ടിൽ ചില മാധ്യമങ്ങൾ കൊടുത്തിരുന്നു. നമ്മളും അതിൻ്റെ ഒരു ഘട്ടത്തിൽ അതിനകത്തെ ആ വ്യത്യാസം മനസ്സിലാക്കാതെ ആദ്യ ഘട്ടത്തിൽ കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇന്നിപ്പോൾ എസ്റ്റിമേറ്റ് ആണെന്ന് പറയുമ്പോഴും ഈ 75,000 രൂപയൊക്കെ ശ്മശാനത്തിൽ കുഴിയെടുത്തതുമായി ബന്ധപ്പെട്ട ചിലവ് കാണിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എസ്റ്റിമേറ്റിൻ്റെ കാര്യത്തിൽ അതൊക്കെ കോടതി എങ്ങനെയായിരിക്കും ഇത് പരിഗണിക്കുക? കോടതി ഇത് റിയലിസ്റ്റിക് ആണോ എന്നോ മറ്റോ ചോദിക്കാൻ സാധ്യതയുണ്ടോ ഇന്ന്? ശ്യാം. അല്ല ഡോക്ടർ അരുണ, അങ്ങനെ ഒരു ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് എന്താണ് ഇതിൻ്റെ മാനദണ്ഡമെന്ന് കഴിഞ്ഞ തവണ ഹൈക്കോടതി ചോദിച്ചത്. ഡോക്ടർ എ കെ ജയശങ്കർ നമ്പ്യാരാണ്, ജസ്റ്റിസ് എ കെ ജയശങ്കർ നമ്പ്യാരാണ് അത്തരമൊരു ചോദ്യം ഉന്നയിച്ചത്. അതിലാണ് സർക്കാർ ഇന്ന് വിശദീകരണം നൽകേണ്ടത്. AG നേരിട്ട് ഹാജരായാണ് ഇക്കാര്യത്തിൽ വിശദീകരണം നൽകുക, മറുപടി നൽകുക. ഇത് സംസ്ഥാനത്തെ ദുരന്ത നിവാരണ നിയമവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചട്ടങ്ങളനുസരിച്ചാണ് ഇത്തരം കണക്കുകൾ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിക്കുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റ് കൂടുതൽ വിശദീകരണങ്ങൾ നൽകുമെന്നതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. പുറത്തു വരുന്ന മുറയ്ക്ക് എന്താണ് സംസ്ഥാന സർക്കാർ അത്തരം ഒരു തീരുമാനം എടുക്കാനുള്ള കാര്യമെന്ന് എന്നത് നമുക്ക് പ്രേക്ഷകരെ അറിയിക്കാം. ഒപ്പം ഹൈക്കോടതി ഇതിൽ എന്തൊക്കെ ചോദിക്കും എന്ന കാര്യവും കൂടി പ്രസക്തമാണ്. താങ്ക് യു ശ്യാം ദേവരാജ്. നമ്മുടെ ലീഗൽ കറസ്പോണ്ടന്റാണ് വിവരങ്ങൾ നൽകിയത്. ശ്യാം ദേവരാജ് പറയുന്നത് പോലെ ഇന്ന് എസ്റ്റിമേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ സർക്കാർ ഹൈക്കോടതിയിൽ പറയും. ഹൈക്കോടതി എന്താണ് അതിനൊരു പ്രതികരണം നടത്തുക എന്ന് നമുക്കറിയില്ല. നിലവിൽ സംസ്ഥാന സർക്കാർ പറയുന്നത് സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ അതേ ചട്ടം അനുസരിച്ചുള്ള എസ്റ്റിമേറ്റ് കണക്കുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഭയക്കേണ്ടതില്ല. അതല്ലെങ്കിൽ ഈ കണക്കുകളൊക്കെ റിയലിസ്റ്റിക് ആണോ എന്നൊരു ചോദ്യം വന്നാൽ